ആലപ്പുഴ ചെട്ടികാട് മത്സ്യത്തൊഴിലാളി വള്ളം മറിഞ്ഞ് മരിച്ചുവെന്നുള്ള വാർത്ത വരുന്നു. ചെട്ടികാട് വെളിയിൽ ജലാസിയോസ് ജോസഫാണ് മരിച്ചത്. ഒപ്പം തിരുവനന്തപുരം വർക്കലയിൽ വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയെന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആലപ്പുഴയിലേക്ക് പോകാം. വിഷ്ണു സുരേഷ് നമുക്കൊപ്പമുണ്ട്. വിഷ്ണു സുരേഷ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ശുചിയായ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സംഭവം. ആലപ്പുഴ ചെട്ടികാട് കടപ്പുറത്ത് നിന്ന് പൊന്തുവെള്ളത്തിൽ മീൻപിടിക്കാൻ പോയ ചെട്ടികാട് വെളിയിൽ ജലാസിയോസ് ജോസഫാണ് മരിച്ചത്. കടൽ വലിയ ശക്തമായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിനിടയിൽ തിരവാലയിൽപ്പെട്ട് ഈ പൊന്തുവെള്ളം മറിയുകയായിരുന്നു. പൊന്തുവെള്ളം ഈ തെർമോക്കോളെല്ലാം ഉപയോഗിച്ച് കെട്ടി ഒരാൾക്ക് മാത്രം സഞ്ചരിച്ച് മീൻപിടിക്കാൻ പറ്റുന്ന ഒരു വള്ളമാണ്. അത് തിരമാലകളിൽ മറിയുന്നത് സാധാരണയാണ്. പക്ഷേ ഇപ്പോൾ പ്രക്ഷുബ്ധമായ ഒരു കടലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വള്ളം മറിയുകയും ഇയാൾ കടൽ തിരമാലകളിൽ പെടുകയുമായിരുന്നു. തുടർന്ന് സമീപത്തുണ്ടായ വള്ളത്തിലുണ്ടായിരുന്ന ആളുകൾ ഈ ജലാസിയോസിനെ കരയിലേക്ക് എത്തിച്ചെങ്കിലും പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. നിലവിൽ മൃതദേഹം ചെട്ടികാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കടലിപ്പോഴും പ്രക്ഷുബ്ധമായി തുടരുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്ന ആളുകൾ കൃത്യമായ മുൻകരുതലുകളെല്ലാം സ്വീകരിക്കണമെന്നാണ് നിലവിൽ നൽകിയിരിക്കുന്ന അറിയിപ്പുകൾ. സുജയ. ഓക്കെ, വിഷ്ണു സുരേഷ് ആണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. ഷഫീദ് റൌത്തർ നമുക്കൊപ്പമുണ്ട്. ഷഫീദ് റൌത്തർ, വർക്കലയിൽ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? അപകടത്തിൽപ്പെട്ടവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? സുജിയ, വർക്കല താഴെവെട്ടൂരിൽ നിന്ന് ഇന്ന് മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് മറിഞ്ഞത്. ഈ കരയിലേക്ക് അടുപ്പിക്കുന്നതിനിടയിലാണ് വെള്ളം അപകടത്തിൽപ്പെട്ട് മറിഞ്ഞത്. തൊട്ടടുത്തുണ്ടായിരുന്ന വള്ളങ്ങളിലെ ആളുകൾ ചേർന്നിട്ടാണ് ഈ വള്ളത്തിലുണ്ടായിരുന്ന ആളുകളെ രക്ഷപ്പെടുത്തി അതിനുശേഷം അടിയന്തരമായി ആംബുലൻസ് എത്തിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഈ താഴെവെട്ടൂർ സ്വദേശികളായ മാഹിൻ, ഷാഹിദ, ഇസ്മയിൽ എന്നിവരാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. ഇവരുടെ ആരോഗ്യനിലയിൽ ഇപ്പോൾ കാര്യമായ കുഴപ്പമില്ല എന്നാണ് നമുക്ക് ഒടുവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയാൻ കഴിയുന്ന വിവരം. ഏതായാലും വലിയ അപകടം ആണ് ഒഴിവായത് എന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കം ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻപ് വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ തീരദേശ മേഖലയിലാകെ കടൽ കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ കടൽ പ്രക്ഷുബ്ധമായ സാഹചര്യമാണ് നിലവിലുള്ളത്. സുജയ. ഓക്കെ, ഷഫീദ് റൌത്തർ ആണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ മത്സ്യത്തൊഴിലാളി വള്ളം മറിഞ്ഞ് മരിച്ചു. വർക്കലയിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയ വിവരവും ഷഫീദ് പങ്കുവയ്ക്കുകയായിരുന്നു.